എന്നെയും മക്കളെയും അയാൾക്ക് വേണ്ട. നാട്ടിൽ അയാൾ നല്ലവനാണ്, ഞാനും മക്കളും എന്താ അനാഥരാണ്. ഇവിടെ ഭാര്യ അവതരിപ്പിച്ചിരിക്കുന്ന പ്രശ്നം ഒരു കുടുംബ പ്രശ്നമാണ്. കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ പൊതുഭരണത്തിനായി നാട് നന്നാക്കാനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ്, ഭർത്താവിനെക്കുറിച്ചാണ് ഇവിടെ ഭാര്യ പറയുന്നത്. ഭാര്യയുടെ വാക്കുകളിൽ അല്പം പാരുഷ്യവും ദേഷ്യവും സങ്കടവും എല്ലാം പ്രകടമായി കാണുവാൻ സാധിക്കും. അവിടെ ഭർത്താവിനോട് ആവശ്യമായ ഒരു ബഹുമാനമോ സ്നേഹമോ ഒന്നും പ്രകടമായും കാണുന്നില്ല. അയാൾക്ക് നാട് നന്നാക്കാനാണ് ഇഷ്ടമെന്ന് പറയുമ്പോൾ തീർച്ചയായും അതിനകത്ത് ആ ഭർത്താവിനോടുള്ള ഒരു സ്നേഹം നമ്മൾ കാണുന്നില്ല. കൂടാതെ ആ കുടുംബ ബന്ധം ഒരു ശൈഥില്യത്തിലേക്ക് നീങ്ങുന്നതും കാണുവാൻ സാധിക്കുന്നു. ഇതിന് പല കാരണങ്ങൾ കണ്ടേക്കാം. ഒന്നാമത്തെ കാരണം, ഇയാൾ വീട്ടിലിരിക്കുവാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് ചിലപ്പം വീട്ടിലെ അസ്വസ്ഥതകളായിരിക്കാം. ഒരുപക്ഷെ ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഭാര്യയുടെ ഭാഗത്തു നിന്ന് നല്ല ഒരു സ്വീകാര്യത കുടുംബത്തിൽ ലഭിക്കുന്നില്ല എങ്കിൽ ഈ ഭർത്താവ് ഇങ്ങനെ പുറത്ത് ചാടി പോകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഇയാൾ ഒരു അംഗീകാരം ആവശ്യപ്പെടുന്നു, അംഗീകാരം തേടുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് അയാൾ നാട്ടിൽ നല്ലവനാണ് എന്ന് പറഞ്ഞതിന് കാരണം. അയാൾ നാട്ടിലെ കാര്യങ്ങളിൽ ഇടപെടുന്നത് അയാൾക്ക് ആ ലീഡർഷിപ്പ് ഇഷ്ടമാണ്. അയാൾ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇടപെട്ട് മറ്റുള്ളവരെ നന്നാക്കി നാട് നന്നാക്കി നടക്കുകയാണ്. ചില രാഷ്ട്രീയക്കാരെ പോലെയാണ് ഇയാളുടെ അവസ്ഥ എന്ന് വ്യക്തമാണ്. ഇവിടെ ഇയാൾ നാട് നന്നാക്കിക്കോട്ടെ, പക്ഷേ വീട്ടിലെ കാര്യങ്ങളിൽ കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഭാര്യയുടെയും മക്കളുടെയും കാര്യങ്ങളിൽ കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊന്ന് ഇവിടെ ചിന്തിക്കേണ്ടി വരുന്നത്, ഭാര്യ കുടുംബഭാരം അല്ലെങ്കിൽ കുടുംബഭരണം സ്വന്തമായി കയ്യാളുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ അംഗീകരിക്കാതെ, ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ അവളുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നീക്കിക്കൊണ്ട് പോകുന്നു. എന്ന് പറഞ്ഞാൽ കുടുംബഭരണം ഇവളുടെ കയ്യിലാണോ എന്ന് സംശയം. അവളെ കുടുംബഭരണം ഇവള് കയ്യാളുന്നത് മനസ്സിലാക്കിയപ്പോൾ കണ്ടപ്പോൾ ഒരുപക്ഷെ ഭർത്താവ് വീട്ടിലെ കാര്യങ്ങൾ അവൾ നടത്തിക്കൊള്ളും എന്ന് വിചാരിച്ച് പുറത്തേക്ക് ചാടിപ്പോയതാണോ എന്നൊരു സംശയം. ഏതായാലും അയാൾക്ക് അംഗീകാരം ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് അയാൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത്. അതായത് അയാൾക്ക് സമയം സ്പെൻഡ് ചെയ്യണം. ഈ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെട്ട് അതിൽ മുഴുകി കാലം കഴിക്കണം. ഒരുപക്ഷെ സന്ധ്യയായിട്ട് താമസിച്ചൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ മദ്യപിച്ചൊക്കെ ആയിരിക്കാം വീട്ടിൽ വരുന്നത്. ആർക്കും ശല്യം ഉണ്ടാകാതെ, വെച്ചും ഭാര്യയ്ക്കോ മക്കൾക്കോ ആർക്കും ഒന്നും ശല്യം ഉണ്ടാകാതെ, പുറത്ത് മാനിനാണല്ലോ, അതുകൊണ്ട് ആർക്ക് ശല്യം ഉണ്ടാകാതെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങാം. രാവിലെ വെടിവുത്ത് തേച്ച് ഭംഗിയായിട്ട് നല്ല വെടിപ്പായി വസ്ത്രധാരണമൊക്കെ ചെയ്ത് പിറ്റേ ദിവസവും രാവിലെ പുറത്തേക്ക് ഇറങ്ങും. ഈ ഒരവസ്ഥയിലായിരിക്കാം മുമ്പോട്ട് നീങ്ങുന്നത്. ഏതായാലും എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാം? ഇവിടെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ, ഒന്ന്, കുടുംബത്തിൻ്റെ ചുക്കാൻ, കുടുംബത്തിൻ്റെ നടുത്തുണായി, കുടുംബത്തിൻ്റെ ഭാരം ഈ ഭാര്യ വഹിക്കുന്നുണ്ടെങ്കിൽ, കൈയാളുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഈ ഭർത്താവിൻ്റെ ചുമലിലേക്ക് വെച്ച് കൊടുക്കേണ്ടിയിരിക്കണം. ആവശ്യങ്ങൾ പറയേണ്ടി വരുന്നു, ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ച് കൊടുക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, അയാൾ പുറത്താണ് ഇഷ്ടം കാണിക്കുന്നത് എന്ന് പറഞ്ഞ്, മറ്റുള്ള കാര്യങ്ങളിലാണ് ഇടപെടുന്നത് എന്ന് പറഞ്ഞ് അവിടെ ചില തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇയാൾ ഒരുപക്ഷെ സങ്കടപ്പെട്ട് വീട്ടിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അവസാനാശ്രയം കുടുംബമാണല്ലോ, ഭാര്യയാണല്ലോ. പുറത്ത് ചില അനിഷ്ട സംഭവങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ അയാൾ തീർച്ചയായും ഭാര്യയുമായി ഇത്തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് വരും. അപ്പോൾ തീർച്ചയായും ഒരു സ്വീകാര്യതയോടുകൂടി ഭർത്താവിനെ അംഗീകരിക്കുകയും അയാളെ കുടുംബത്തിൻ്റെ നാഥനായി മാറ്റിക്കൊണ്ട് ഭാരവും ചുമതലകളും അയാളുടെ തോളിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ അയാൾ പുറത്ത് ഉള്ള ഉത്തരവാദിത്തത്തേക്കാൾ അധികമായി കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടത്തുവാനായി ശ്രമിക്കും. അത് കുടുംബത്തെ കൂടുതൽ സന്തോഷകരമാക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് സാധിക്കും. ഭാര്യയ്ക്ക് ഒത്തിരി ആശ്വാസവും ലഭിക്കും. അത് ഭാര്യ മനസ്സിലാക്കുക. അങ്ങനെ കുടുംബജീവിതം വളരെ സന്തോഷകരമായിട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഇത് പോരാതെ വരുന്നുവെങ്കിൽ തീർച്ചയായും
കൗൺസിലിങ്ങിൽ എത്തിച്ചേരുക. ഫാമിലി കൗൺസിലിങ്ങിലൂടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുക. പരസ്പരം ഒരു ധാരണയിലൂടെ കുടുംബജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്.